കലീക ജ്യോതിഷന്റെ പ്രണാമം. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, ജ്യോതിഷത്തിന്റെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും, മലയാളികൾ ഇല്ലാത്ത സ്ഥലമില്ലല്ലോ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒത്തിരി പേര് ചോദിച്ചിരിക്കുന്നു. നമ്മുടെ നാട്ടിലിപ്പോ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ സഖാവ് ശ്രീ പിണറായി വിജയന് കോവിഡ് ബാധിച്ചു. പിന്നെ പോരാത്തോണ്ട് നമ്മുടെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിക്കും കോവിഡ് ബാധിച്ചിരിക്കുന്നു. രണ്ടുപേരും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കോവിഡ് ബാധിച്ച് ആശുപത്രിയിലാണ് എന്ന് അറിയിച്ചു. ഇവർക്ക് എന്തെങ്കിലും പ്രയാസം സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ടോ എന്ന് രണ്ട് പാർട്ടിയിലുള്ള ആൾക്കാരും വളരെ വ്യക്തമായിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട്. ഇവിടെ പാർട്ടിയും കാര്യങ്ങളൊന്നും വ്യക്തം കാര്യമല്ല. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ രണ്ടുപേരും സമുന്നത നേതാക്കന്മാരാണ്, രണ്ട് പാർട്ടിയുടെയും സമുന്നത നേതാക്കന്മാരാണ്. പിന്നെ പോരാത്തോണ്ട് അവർ കേരളത്തിൻ്റെ പൊതുസ്വത്താണ്, നമ്മൾക്ക് എല്ലാ പേരുടെ നമ്മുടെ മുഖ്യമന്ത്രിയായിട്ട് നമ്മളെ ഭരിച്ചിട്ടുള്ള വ്യക്തികളാണ്. അപ്പൊ തീർച്ചയായും അവർക്ക് സുഖം പ്രാപിക്കണം എന്ന് തന്നെയാണ് എല്ലാ മലയാളികളും ഇഷ്ടപ്പെടുന്നത്. ശത്രുക്കളാണെങ്കിൽ പോലും ഒരാപത്ത് വരുന്ന സമയത്ത് നമ്മളവരെ കുറ്റം പറയുകയോ പ്രയാസപ്പെടുത്തുകയോ പാടില്ല എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ശത്രുവാണെങ്കിലും ചിലർക്ക് ചിലർ ശത്രുക്കളായിരിക്കും, ചിലർക്ക് ചിലർ മിത്രങ്ങളായിരിക്കും, അങ്ങനെ എല്ലാ ഇപ്പൊ അമ്മയെ തല്ലിയാലും നാലഭിപ്രായം ഉണ്ട് എന്ന് പറയാറുണ്ട്. പക്ഷെ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, അവിടെ ശത്രു ഒരാൾക്ക് ആപത്ത് വരുമ്പോഴോ പ്രയാസം വരുമ്പോഴോ അവിടെ ശത്രുതയും കാര്യങ്ങളൊന്നും പാടില്ല. നമുക്ക് ഈ രണ്ടു പേരും തുല്യര് തന്നെയാണ്. ഇവർ രണ്ടുപേരും കേരളത്തിന്റെ സ്വത്ത് തന്നെയാണ്, നമ്മുടെ ജനങ്ങളെ സേവിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. പക്ഷെ അവരെ കുറിച്ച് പല അഭിപ്രായങ്ങളും പല കാര്യങ്ങളും ഒക്കെ കാണും. അതിലൊന്നും പാടില്ല, അങ്ങനെയൊന്നും പാടില്ല. വ്യക്തികൾക്ക് എന്ത് ആപത്ത് വന്നാലും, നമ്മളൊക്കെ മനുഷ്യരാണ്, സഹജീവികളാണ്, നമ്മളൊരു പർട്ടിക്കുലർ സമയം ജീവിച്ച് മരിക്കേണ്ടവരാണ്. ആരും ഭൂമിയിൽ ഉള്ള കാലം മൊത്തം ജീവിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഒരു ഇങ്ങനെ രണ്ട് പാർട്ടിയിലുള്ള ആൾക്കാരും ഒരുപാട് പേര്, ഞാൻ എല്ലാത്തിലും അംഗമാണ്, അതുകൊണ്ട് എല്ലാ പാർട്ടിയിലും ഞാനുണ്ട്. അപ്പൊ എല്ലാ പേരും എന്നെ ഇഷ്ടപ്പെടുന്നു, എൽ ഡി എഫുകാർ എന്നെ ഇഷ്ടപ്പെടുന്നു, ഒരുപാട് എൽ ഡി എഫിലുള്ള ആൾക്കാരുണ്ട്, ഒരുപാട് ബി ജെ പിക്കാരുണ്ട്, ഒരുപാട് യു ഡി എഫുകാരുണ്ട്. അപ്പൊ ഇവർക്ക് എല്ലാ പേർക്കും എന്നോട് എൻ്റെ ഫാനുണ്ട്. അപ്പൊ ഇവർക്ക് എല്ലാ പേർക്കും ആണ് ഇത് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായും രണ്ടു പേരുടെയും ഗ്രഹനില എൻ്റെ കയ്യിലുണ്ട്. സഖാവ് ശ്രീ പിണറായി വിജയന്റെ ശരിക്കുമുള്ള ഗ്രഹനില എൻ്റെ കയ്യിലുണ്ട്. ശരിക്കും അദ്ദേഹത്തിന് വലിയ പ്രയാസമൊന്നും വരാൻ പോകുന്നില്ല. അദ്ദേഹത്തിന് 85 വയസ്സിന് മുകളിൽ അദ്ദേഹത്തിൻ്റെ ജാതകം നോക്കുന്ന സമയത്ത് തന്നെ ആയുസ്സുള്ളവനാണ്, ദീർഘായുസ്സുള്ള വ്യക്തി എന്നാണ് കാണുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് തീർച്ചയായും കൊറോണ വന്നാലും വലിയ ആപത്തോ ജീവനാപത്തൊന്നും വരാൻ പോകുന്നില്ല. അദ്ദേഹത്തിന് അത് വളരെ പെട്ടെന്ന് തന്നെ മാറിപ്പോവും. അതുകൊണ്ട് അതിനെക്കുറിച്ച് നിങ്ങൾ ഭയക്കേണ്ടതില്ല. പിന്നെ ജനപ്രിയ നായകനാണ് ശ്രീ ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ അതും ഒരുപാട് പേര് സ്നേഹം ഉള്ള ഒരുപാട് പേരുണ്ട്, ഒരുപാട് ആൾക്കാർ ആരാധിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ശ്രീ ഉമ്മൻചാണ്ടി. ജനമനസ്സുകളെ കീഴടക്കിയ ഒരു വ്യക്തി കൂടിയാണ്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ അനിഴം നക്ഷത്രത്തിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം ആക്കി വരുന്നത്. അപ്പോൾ അനിഴം നക്ഷത്രത്തിൽ ജനിച്ച അദ്ദേഹത്തിനെ സംബന്ധിച്ചോളവും കാര്യങ്ങൾ വേറെ കുഴപ്പമുള്ളതൊന്നും കാണുന്നില്ല. അദ്ദേഹവും പൊതുവെ ജാതകവശാൽ ദീർഘായുസ്സുള്ളവൻ തന്നെ, അദ്ദേഹത്തിനും കുഴപ്പങ്ങളൊന്നും വരാൻ പോകുന്നില്ല. അപ്പോൾ അത് രണ്ടുപേരും സേഫ് സോണിലാണ് എന്നാണ് ജ്യോതിഷശാസ്ത്ര പ്രകാരം എനിക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളാരും പ്രയാസപ്പെടേണ്ട. നമുക്കെല്ലാവർക്കും വേണ്ടി, ഈ രണ്ടുപേർക്കും വേണ്ടി പ്രാർത്ഥിക്കാം, അവരെത്രയും പെട്ടെന്ന് കൊറോണ മാറി തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവർ രണ്ടുപേരും നമുക്ക് ആവശ്യമാണ്. നമ്മുടെ രണ്ട് കണ്ണുകൾ പോലെയാണ്, വലത് കണ്ണും ഇടത് കണ്ണും അതുപോലെയാണ്. അതുപോലെ തന്നെ എല്ലാ പേരും, എല്ലാ മനുഷ്യരും, ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരായാലും അവർക്കെല്ലാം, എനിക്ക് എല്ലാ പേരും തുല്യരാണ്. ഒരു മനുഷ്യനും ആപത്ത് വരരുത്. എന്നെ സംബന്ധിച്ചോളം മോശമായിട്ട് ആരുമില്ല, എല്ലാ പേരും നല്ല ആൾക്കാരാണ്. പിന്നെ ഈ കൊറോണയെക്കുറിച്ചുള്ളത്, ഞാൻ മാൻമേഡ് ആണ് ഈ സാധനം, ചൈനയുടെ വൈറസ് ആണ് എന്ന് വളരെ മുമ്പേ തന്നെ അത് പറഞ്ഞു. എൻ്റെ 61 പ്രവചനങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫെബ്രുവരി മുതൽ ആഗസ്റ്റ് വരെ വളരെയധികം ശ്രദ്ധിക്കണം, ഈ സാധനം പുതിയ രൂപത്തിൽ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലായിട്ട് വരുമെന്ന് പറയുന്നത് പോലെ ഇത് പഴയതിനെ അതേനെ പുതിയ വേർഷനാക്കി ഇത് ലോകത്ത് ചൈന സ്പ്രെഡ് ചെയ്യും, ഇതിൽ തന്നെ പിടിച്ചു നിർത്തി ലോകത്തെ പ്രയാസപ്പെടുത്താൻ ശ്രമിക്കും, അത് ഇന്ത്യയിൽ വളരും, അത് വളരെയധികം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് നമ്മൾ എൻ്റെ ഫാൻസായിട്ടുള്ള പലരും, പ്രധാന
പ്രധാനമന്ത്രിയുടെ ലിങ്കിൽ അത് അയച്ചിട്ടുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ പേരും അത് അയച്ചിട്ടുണ്ട്. അതിനകത്ത് ഫെബ്രുവരിക്ക് ആഗസ്റ്റിന് അകത്ത് തന്നെ വരുമെന്ന് 6-7 മാസത്തിന് മുമ്പേ തന്നെ അത് പ്രധാനമന്ത്രിയുടെ ലിങ്കിൽ അയച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ രാജ്യം അതാണ് കാണുന്നത്. ദിവസം പ്രതി കൊറോണ കൂടിക്കൂടിയാണ് വരുന്നത്. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് പ്രകൃതിയിൽ നിന്നും വന്നതല്ല, ഇതൊരു ഇതാണ്, ബയോ കെമിക്കൽ വെപ്പനാണ്. അപ്പോൾ അത് ഇത് ആ രൂപത്തിൽ സ്പ്രെഡായിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഫെബ്രുവരി മുതൽ ആഗസ്റ്റ് വരെ അത് വളരെയധികം ശ്രദ്ധിക്കണം. അത് നമ്മൾ ഞാൻ ആൾറെഡി അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത് നമ്മൾ ഓരോരുത്തരും വളരെ ശ്രദ്ധയോടുകൂടി എത്രയും പെട്ടെന്ന് എല്ലാവരും വാക്സിനേഷൻ എടുക്കണം. വാക്സിനേഷൻ എടുത്ത് മുന്നോട്ട് വരണം. ഇതിനിടയിൽ 1-2 പേര് ചോദിക്കുകയും ചെയ്തായിരുന്നു, സാർ ഇവർ ശ്രീ സഖാവ് ശ്രീ പിണറായി വിജയൻ 1 മാസത്തിന് മുമ്പേ വാക്സിനേഷൻ എടുത്തിട്ടുള്ളതാണ്, പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇത് വന്നത് എന്നുകൂടെ ചോദിച്ചായിരുന്നു. അത് അതിൻ്റെ ഘട്ടങ്ങളുണ്ട്. അതിൻ്റെ എത്ര ഡോസ് നമ്മുടെ ശരീരത്തിൽ വരണം, അതുവരെയും നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് തന്നെ ഇരിക്കണം. അപ്പം അതിൻ്റെ ആ കമ്പനി പറയുന്നത് ആ ഡോസ് ഇപ്പോൾ 1 ഡോസ് എടുത്തോണ്ട് പറ്റില്ല, അതിന് ബൂസ്റ്റർ ഡോസ് ഉണ്ട്. അപ്പം അതൊക്കെ എടുത്ത് ക്ലിയർ ആവുമ്പോഴേ അത് ശരിയാവത്തുള്ളൂ എന്നായിരിക്കാം അതിൻ്റെ ഇത്. അത് ഡോക്ടേഴ്സ് അത് അങ്ങനെയായിരിക്കും പറയുന്നത്. അപ്പോൾ അതിൻ്റെ ബൂസ്റ്റർ ഡോസൊക്കെ എടുത്ത് വരുമ്പോഴേ നമ്മുടെ ശരീരത്തിൽ പൂർണ്ണമായ പ്രതിരോധ ശക്തി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളാരും 1 ഡോസ് എടുത്തു എന്ന് പറഞ്ഞ് മാസ്കൊന്നും ഊരി ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അശ്രദ്ധ എന്നും പാടില്ല. എല്ലാ പേരും വളരെ കെയർ ആയിട്ട് തന്നെ മുന്നോട്ട് പോവേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ നല്ലതുപോലെ സാനിറ്റൈസർ എപ്പോഴും കയ്യിൽ വെച്ചിരിക്കണം, അത് മസ്റ്റാണ്. അത് കൈ എപ്പോഴും നമ്മൾ മാക്സിമം അത് വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതായിട്ടായിരിക്കും കാണുന്നത്. വാക്സിനേഷൻ എത്രയും പെട്ടെന്ന് തന്നെ വേണ്ട എല്ലാ പേരും എടുക്കണം. എത്രയും പെട്ടെന്ന് എടുത്തതിന് ശേഷം അതിൻ്റെ ബൂസ്റ്റർ ഡോസും കൂടെ എടുക്കണം. അപ്പോൾ ആദ്യത്തെ ഡോസ് എടുത്തത് കൊണ്ട് നമ്മളത് കെയർലെസ് ആവരുത്. നമ്മളെപ്പോഴും അടുത്ത ഡോസ് വരെയും വളരെ പ്രൊട്ടക്റ്റ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. തീർച്ചയായും ബൂസ്റ്റർ ഡോസൊക്കെ എടുത്ത് സേഫ് ആയതിന് ശേഷം നല്ലൊരു പ്രതിരോധ ശക്തി വരുന്നതുവരെ നമ്മളത് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങളെല്ലാ പേരും സന്തോഷമായിട്ടിരിക്കണം. സഖാവ് ശ്രീ പിണറായി വിജയനും ഉമ്മൻചാണ്ടി ശ്രീ ഉമ്മൻചാണ്ടി അവർക്കും ഒന്നും തന്നെ സംഭവിക്കില്ല. എല്ലാ പേരും ധൈര്യമായിട്ട് തന്നെ ഇരിക്കണം. നിങ്ങളുടെ ഇഷ്ട നായകന്മാർക്ക് ഒന്നും തന്നെ സംഭവിക്കില്ല. എല്ലാം നല്ലതായിട്ട് തന്നെ വരട്ടെ. കലിയുഗ ജ്യോതിഷന്റെ ഞാനും പ്രാർത്ഥിക്കുകയാണ്. ശിവദീക്ഷ രക്ഷശക്തി സ്വാഹ. പിണറായി സഖാവിനും ഉമ്മൻചാണ്ടിക്കും ദീർഘായുസ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ എൻ്റെ ശിവഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നല്ലത് തന്നെ സംഭവിക്കട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. മദീഷ ശക്തി രക്ഷ സ്വാഹ. ഹര ഹര ശംഭോ മഹാദേവ്. ശിവ ശിവ ശംഭോ മഹാദേവ്. കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം.